Hi dear friends, welcome back to Easy Commerce Concepts by Ajisa. So, I am very important to you about this. Filling the blanks, problem, all the areas. That is simply GDP. GDP is macroeconomic identities. We will talk about this one by one. Equations are main important area. So GDP market price and GDP factor cost. GDP market price GDP factor cost in the net indirect tax add GDP market price. Then GDP factor cost GDP market price net indirect tax. That is short NIT. So GDP market price net indirect tax minus GDP factor cost. GDP market price GDP factor cost clear easy section. GDP market price GDP factor cost in the good NIT that is net indirect tax add. That is GDP factor cost GDP market price NIT net indirect tax deduct. Clear question equation. Ready? Adutha NDP. Okay, NDP. So, namala adutha nokkam NDP ana gross domestic product ana endu GDP ennu varunna. Adutha namala nokkam NDP ana. Valare simple aayittu namukku idu padikkan pattu NDP domestic product at market price. Domestic product at market price ana namu nokkuna NDP il. So, NDP market price kaana vendite NDP factor cost in order, number NIT, that is net indirect tax add. Even as the same sum order. In the NDP factor cost in term NDP market price in the net indirect tax deduct. Even as the clear and simple and sum of any GNP. Gross national product gross domestic product gross national product GDP gross domestic product in the NFIA add GNP clear alle? So the very simple concept and petta thanne manasilaki edukkan vendite pattumbo ee oru area da kooda thanne enikku ningalku vera korchu sambhavangalum koodi onnu parannu varanundu adanu GDP deflator. GDP deflator ennu parna oru sambhavam koodi onnu parannu varanundu adayith nominal GDP divided by real GDP seidhu kaiyana namukku GDP deflator kittum idakka filling the blanks aayittum adhe pole namukku oru hint thannittu adinte thaale adu pole verna vera oru question thira appo nammalodu adu kandupidikkan pare appo anganeyke verna oru question aayittu kandittunde GDP deflator pinne ningalodu chodikkunna oru question aanu ippozhum chodikkunna oru question aanu circular flow of income adinte oru detailed question njan ittittundayirunnu. Firms and households household in the firm factors of production, land, labor, capital, organization, that's why the firm in the household land in rent, labor in wage, capital interest, organization profit. So factor service, factors of production in the factor payment. Now this is the real flow, the money flow. That is why we have to do this. We have to do this. This is the real flow, the money flow. Factor service.
നമ്മളിപ്പോ പറഞ്ഞല്ലോ, അതായത് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ആയിട്ട് പോയിട്ടുള്ള സംഭവങ്ങൾ, ആ ഫാക്ടേഴ്സ് സർവീസുകൾ പോകുന്നതിനെ റിയൽ ഫ്ലോ ആയിട്ടും, ഇതിനായിട്ട് മണി ബേസ്ഡിൽ പോകുന്ന റിട്ടേൺ ഉണ്ടല്ലോ, അതായത് ഫാക്ടർ പേയ്മെന്റുകൾ, ഈ അതേപോലെ റെന്റ്, വേജ്, ഇൻട്രസ്റ്റ്, അതേപോലെ തന്നെ പ്രോഫിറ്റ്, ഇതെല്ലാം എന്താ മണി ഫ്ലോയാണ്. ഇതേപോലെ തന്നെ ഇതിന്റെ മുകളിൽ വേറൊരു സംഭവം നടക്കുന്നുണ്ട്, അതായത് ഈ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഒക്കെ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഫേമിൽ നിന്ന് ഗുഡ്സ് ആൻഡ് സർവീസസ് ഹൗസ് ഹോൾഡിലേക്ക് പോകുന്നുണ്ട്. അതിന്റെ ഗുഡ്സ് ആൻഡ് സർവീസസ് എന്ന് ഞാൻ പറയാം, അതൊരു റിയൽ ഫ്ലോ ആണ്. ഇത് ഹൗസ് ഹോൾഡ് വാങ്ങിച്ചിട്ട് അതിനൊരു പേയ്മെന്റ് ഹൗസ് ഹോൾഡിൽ നിന്നും എങ്ങോട്ട് പോകുന്നുണ്ട്, ഫേമിലേക്ക് പോകുന്നുണ്ട്. അതിന് സ്പെൻഡിങ് എന്നാണ് പറയുക, അതൊരു മണി ഫ്ലോ ആണ്. സോ സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകത്തില് നമ്മൾ എന്ത് പറയാറുണ്ട്, റിയൽ ഫ്ലോയും ഉണ്ട്, മണി ഫ്ലോയും ഉണ്ട്. രണ്ട് റിയൽ ഫ്ലോയും രണ്ട് മണി ഫ്ലോയും ആണ് വരുന്നത്. മണി ഫ്ലോയിൽ വരുന്നത് ഫാക്ടർ പേയ്മെന്റും അതേപോലെ തന്നെ സ്പെൻഡിങ്ങുമാണ്. അതിൽ റിയൽ ഫ്ലോ ആയിട്ട് വരുന്നത് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, ഫാക്ടേഴ്സ് സർവീസുകളും ഗുഡ്സ് ആൻഡ് സർവീസസുമാണ്. അത് നന്നായിട്ടൊന്ന് നോക്കണം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. പിന്നെ നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ഈ ഒരു ചാപ്റ്ററിൽ, മെത്തേഡ്സ് ഓഫ് മെഷറിംഗ് നാഷണൽ ഇൻകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മൂന്ന് മെത്തേഡുകൾ ഉപയോഗിച്ച് നമ്മൾ ചെയ്യാറുണ്ട്. അതിൽ വരുന്നതാണ് വാല്യൂ ആഡഡ് മെത്തേഡ്, അതേപോലെ ഇൻകം മെത്തേഡ്, എക്സ്പെൻഡിച്ചർ മെത്തേഡ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. നല്ല ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കേണ്ട ഒരു ഏരിയ ആണത്. സോ അത്രയൊക്കെയാണ് അതിൽ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത്. സ്റ്റോക്കും ഫ്ലോയും ഞാൻ ഓൾറെഡി പഴയ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു പോയിന്റ് ഓഫ് ടൈമിൽ നമ്മൾ നോക്കുന്നതാണ് സ്റ്റോക്ക്, നമ്മളൊരു പീരീഡിൽ നോക്കുന്നതാണ് ഫ്ലോ. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. ഈ പറഞ്ഞ ജി ഡി പി റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്, അത് മിസ് ചെയ്യരുത്. പിന്നെ ഒരു കാര്യം, നമുക്ക് എൻ ഡി പി കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് എൻ ഡി പി മാർക്കറ്റ് പ്രൈസ് കിട്ടാൻ വേണ്ടിയിട്ട് ജി ഡി പി മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഡിപ്രിസിയേഷൻ കുറച്ചാൽ മതി. അതായത് എന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ജിയിൽ നിന്ന് ഡിപ്രിസിയേഷൻ കുറയ്ക്കുക എന്ന് മൈൻഡിൽ നിന്ന് പഠിപ്പിച്ചു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അതായത് എൻ ഡി പി മാർക്കറ്റ് പ്രൈസ് കിട്ടാൻ ജി ഡി പി മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഡിപ്രിസിയേഷൻ കുറയ്ക്കുക. അതുപോലെ എൻ ഡി പി ഫാക്ടർ കോസ്റ്റ് കിട്ടാൻ ജി ഡി പി ഫാക്ടർ കോസ്റ്റിൽ നിന്ന് ഡിപ്രിസിയേഷൻ കുറയ്ക്കുക. സിമ്പിൾ അല്ലേ? അതായത് നെറ്റ് വാല്യൂ കിട്ടാൻ ഗ്രോസിൽ നിന്നും ഡിപ്രിസിയേഷൻ ഒഴിവാക്കിയാൽ മതി. ഇതേ ഒരു സംഭവമാണ് നമ്മൾ വാല്യൂ ആഡഡ് മെത്തേഡിൽ യൂസ് ചെയ്യുന്നത്. വാല്യൂ ആഡഡ് മെത്തേഡിൽ നമ്മൾ വാല്യൂ ആഡഡ്, ഗ്രോസ് വാല്യൂ ആഡഡും ഉണ്ട്, നെറ്റ് വാല്യൂ ആഡഡും ഉണ്ട്. ഇതിൽ ഗ്രോസ് വാല്യൂ ആഡഡ് എങ്ങനെ കണ്ടുപിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് മോഡൽ എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മോഡൽ എക്സാമിന് വന്ന ക്വസ്റ്റ്യൻ നമുക്ക് ജസ്റ്റ് ഒന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. വളരെ സിമ്പിളായിട്ട് അതൊന്ന് ഞാൻ പറഞ്ഞുതരാം. പലർക്കും അത് കുറച്ച് ഒരു ബുദ്ധിമുട്ടുള്ളത് പോലെ തോന്നി, പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന അത്ര ഒരു ബുദ്ധിമുട്ടില്ല. അതായത് സിമ്പിളായിട്ടാണ്, അതായത് 200 ഷേർട്സ്, ആ ഒരു ചോദ്യം നിങ്ങൾ ഓർക്കുന്നുണ്ടെന്ന് തോന്നുന്നു. 200 ഷേർട്സ് ഒരു മാനുഫാക്ചറിങ് കൺസേണിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു ഷേർട്ടിന് 500 രൂപയാണ്. ഫോർ വൺ ഷേർട്ട് ഇറ്റ് ഈസ് 500. കാണുന്നുണ്ടോന്ന് അറിയില്ല, ശ്രദ്ധയോടു കൂടി നോക്കുക. അതായത് 200 ഷേർട്സ് അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷേർട്ടിന് വില വരുന്ന 500 രൂപ. അപ്പൊ മൊത്തം എത്രയാണ് അവർക്ക് കിട്ടുക? ദാറ്റ് ഈസ് 1 lakh. 100,000 രൂപയാണ് അവർക്ക് എന്ത് കിട്ടുക, ഒരു റിട്ടേൺ ആയിട്ട് ആ 200 ഷേർട്ട് വിറ്റാൽ അവർക്ക് കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 1 lakh ആണ്. അപ്പൊ ഇതില് നമ്മളോട് ആദ്യം ചോദിച്ചത് ഗ്രോസ് വാല്യൂ കാണാനാണ്. അപ്പൊ ഈ 200 ഷേർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ മാനുഫാക്ചറർക്ക് ഒരു 20,000 റുപ്പീസ് എക്സ്പെൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ശരിക്കും ഇയാളുടെ വാല്യൂ ആഡഡ് ആയിട്ട് കൂട്ടാൻ പറ്റുമോ, അത് നമുക്ക് കിട്ടിയ എമൗണ്ട് ആണെന്ന് പറയാൻ പറ്റില്ല അല്ലേ. ആ 100,000 20,000 രൂപ റോ മെറ്റീരിയൽസ് ആയി ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് പോയതാ. അപ്പൊ ശരിക്കും എത്രയാണ് ഗ്രോസ് വാല്യൂ ആഡഡ്? ഈ 1 lakh നിന്നും ആ 20,000 നമ്മൾ എന്ത് ചെയ്യണം, ഡിഡക്ട് ചെയ്യണം. സോ എത്രയാ ശരിക്കുള്ള നമ്മുടെ ആ ഒരു വാല്യൂ എന്ന് പറയുന്നത്? 80,000 ആണ് ശരിക്കും ആ ഒരു വാല്യൂ. അതിനാ നമ്മള് ജി വി എ എന്നാണ് പറയുക, ഗ്രോസ് വാല്യൂ ആഡഡ്. ഗ്രോസ് വാല്യൂ ആഡഡ് ആണ് ഈ 80,000 എന്ന് പറയുന്നത്. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ഗ്രോസ് വാല്യൂ ആഡഡ് അല്ല, നെറ്റ് വാല്യൂ ആഡഡ് ആണ് ചോദിച്ചത്. അപ്പൊ നെറ്റ് വാല്യൂ ആഡഡ് കണ്ടുപിടിക്കാൻ ഗ്രോസ് വാല്യൂ ആഡഡിൽ നിന്നും നമ്മൾ എന്ത് കുറയ്ക്കണം? വി ഹാവ് ടു ഡിഡക്ട് ഡിപ്രിസിയേഷൻ. നമ്മൾ ഡിപ്രിസിയേഷൻ കുറയ്ക്കണം, ഗ്രോസ് വാല്യൂ ആഡഡിൽ നിന്ന് ഡിപ്രിസിയേഷൻ കുറയ്ക്കണം. സോ ഒരു 5,000 റുപ്പീസ് ഡിപ്രിസിയേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ എങ്ങനെ നെറ്റ് വാല്യൂ ആഡഡിലേക്ക് എത്തുക? ഈ 80,000 നിന്നും 5,000 കുറയ്ക്കുക. അപ്പൊ എത്ര വരും? 75,000 ആണ് ആ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് നെറ്റ് വാല്യൂ ആഡഡ് ആയിട്ട് വരാം. ഗ്രോസിന്റെ ആൻസർ 80,000.
അപ്പോൾ ഇങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അത് റിപ്പീറ്റ് ചെയ്യാനുള്ള കാരണം പല ക്വസ്റ്റ്യൻസും മോഡലിൽ ചോദിച്ചിട്ടുള്ള റിപ്പീറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ട് പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ബിസിനസ്. അപ്പോൾ അഥവാ ചോദിച്ചാലോ എന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. സോ ഇത്രയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുക, ജി ഡി പിയുടെ ആ ഒരു ഏരിയ ഒക്കെ നന്നായിട്ട് മനസ്സിലാക്കുക. സോ ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ. എന്താണ് നെറ്റ്, എന്താണ് ഗ്രോസ്, ഡൊമസ്റ്റിക് ആൻഡ് നാഷണൽ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി വയ്ക്കുക. സർക്കുലർ ഫ്ലോ ഓഫ് ഇൻകം നന്നായിട്ട് നോക്കുക. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ വാല്യൂ ആഡഡ് മെത്തേഡ്, അതേപോലെ തന്നെ ഇൻകം മെത്തേഡ്, എക്സ്പെൻഡിച്ചർ മെത്തേഡ് നന്നായിട്ട് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോയെ കുറിച്ച് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദ വീഡിയോ.